ഞങ്ങൾ ടോയ് ട്രെയിൻ ഒന്ന് കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഊട്ടിയിലാണുള്ളത്. ഊട്ടിയിൽ ഉദകമണ്ഡലം എന്നുള്ള സ്റ്റേഷനിലാണ്. ഞങ്ങൾ ടിക്കറ്റ് ഉണ്ടായിരുന്നത് ലൗഡേൽ ടു കൂണൂരായിരുന്നു കേട്ടോ. അപ്പോൾ ഭാഗ്യവശാൽ TTR കണ്ടു. ഉദകമണ്ഡലത്തിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റി. ഞങ്ങൾക്ക് റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ ട്രെയിനിനകത്ത് കയറി ഫസ്റ്റ് ടൈമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ വളരെ അടിപൊളി ഒരു അനുഭവമായിരുന്നു കേട്ടോ. ട്രെയിനിലാണെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു കേട്ടോ. നോർത്ത് ഭാഗത്തുനിന്ന് വന്ന ഒരുപാട് ട്രാവലേഴ്സാണ് ഇതിലുണ്ടായിരുന്നത്. മലയാളികൾ ഒന്നോ രണ്ടോ ചുരുക്കം മലയാളികൾ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും ഈ ട്രെയിനാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടാൻ വളരെ പാടാണ്. അതായത് ഉദകമണ്ഡലം ടു മേട്ടുപ്പാളയം അല്ലെങ്കിൽ മേട്ടുപ്പാളയം ടു ഉദകമണ്ഡലം ടിക്കറ്റൊക്കെ വളരെ ഷോക്കാണ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഊട്ടിയിൽ വന്നിട്ട് ഊട്ടിയിൽ നിന്നുള്ളൊരു 4-5 സ്റ്റോപ്പ് കഴിഞ്ഞാലാണ് കൂണൂർ വരിക, ഉദകമണ്ഡലം ടു കൂണൂർ. അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടിക്കറ്റ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ തലേ ദിവസമാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ അത് ഞങ്ങൾക്ക് തരാൻ പറ്റിയൊരു സജഷനും കൂടിയാണ്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉദകമണ്ഡലം ടു കൂണൂർ അല്ലെങ്കിൽ കൂണൂർ ടു ഉദകമണ്ഡലം അങ്ങനെ ബുക്ക് ചെയ്യാൻ നോക്കേട്ടോ. അപ്പോൾ വളരെ നല്ല രസമായിട്ടുള്ളൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ട്രെയിനകത്താണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൗഡയിൽ എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തി. ഈ സ്റ്റേഷനിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നത്. ഇത് ഉദകമണ്ഡലം കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാണ് കേട്ടോ. ഒരു 10 മിനിറ്റിന് അകത്ത് നമുക്ക് ലൗഡയിൽ എത്തിച്ചേരാം. അതുപോലെ തന്നെ ട്രെയിനാണെന്നുണ്ടെങ്കിൽ ടണൽസിൻ്റെയും അതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെയാണ് കേട്ടോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് 2 സൈഡാണെന്നുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള വിഷ്വൽസാണ് ഉണ്ടായിരുന്നത്. ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ മലഞ്ചെരുവും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു താഴ്ചയാണ് കേട്ടോ. ഊട്ടിയുടെ എല്ലാ ഭാഗവും നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിഷ്വൽസ് ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. ആളുകൾക്കൊക്കെ എല്ലാവരും എണീറ്റൊക്കെ നിന്ന് ട്രെയിനകത്ത് എണീറ്റൊക്കെ നിന്നിട്ടായിരുന്നു എല്ലാവരും കണ്ടുകൊണ്ടിരുന്നിരുന്നത്. നല്ല ഭംഗിയുള്ള ഊട്ടിയുടെ മനോഹാരിത ശരിക്കും നമുക്ക് ഈ ട്രെയിന് പോകുമ്പോൾ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിന് ഞങ്ങൾക്ക് അടുത്ത സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പതുക്കെയാണ് കേട്ടോ ട്രെയിന് പോവുക. ഏകദേശം നമുക്ക് ഒരു മണിക്കൂറിൽ ഒരു 20-30 km/h ഏകദേശം അങ്ങനത്തെ ഇതിലാണ് പോവുക. ഏകദേശം ഞങ്ങൾ കൂണൂർ പറഞ്ഞ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കൂണൂരിൽ ആണ് ഒരുവിധം ഇതിൽ ട്രെയിനിലുണ്ടായിരുന്ന ഈ ട്രെയിനാണെങ്കിൽ തന്നെ ഉദകമണ്ഡലം ടു കൂണൂർ പോകുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ കൂണൂർ തന്നെയാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത്. ഇതിൽ ഈ റൂട്ടിൽ കൂടെ ഏകദേശം കുറഞ്ഞ ട്രെയിനുകൾ മാത്രമേ സർവീസ് ചെയ്യുന്നുള്ളൂ. ഒന്ന് മേട്ടുപ്പാളയം ടു ഉദകമണ്ഡലം ഉണ്ട്, അതുപോലെ തന്നെ കൂണൂർ ടു ഉദകമണ്ഡലം അങ്ങനെയാണ് കേട്ടോ. ഇതാണ് കൂണൂർ സ്റ്റേഷന് വരുന്നത്. സ്റ്റേഷനൊക്കെ ശരിക്കും ഒരു പഴയ രീതിയിലായിട്ടുള്ള സജ്ജീകരിച്ച് വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കൂണൂർ ടൗണിൽ ചെന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചുള്ള ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്കാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ 1 മണിക്കാണ് കൂണൂർ എത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളിങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ച് വരുന്ന വഴിയിൽ ഇവിടെ പെട്ടെന്നൊരു ലെവൽ ക്രോസ് ഇങ്ങനെ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ റെയിൽവേയുടെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ അവിടെ ഈ നമ്മൾ നാട്ടുമൃഗങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ഗേറ്റ് ക്ലോസ് ചെയ്ത് അപ്പുറത്തും ഇരുവശങ്ങളിലായിട്ട് ഒരുപാട് വണ്ടികളും ഒക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കരമായിട്ടുള്ള കോപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇത് കൂണൂർ ശരിക്കും ടൗണിനകത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഇതുള്ളത്. അപ്പോൾ ഇതിലൂടെ ഒരു ട്രെയിൻ കടന്നു പോകാനുണ്ട്, ഒരു ടോയ് ട്രെയിൻ. അതായത് ഉദകമണ്ഡലം ടു മേട്ടുപ്പാളയം പോകുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന്. നല്ല ഭംഗിയുള്ള ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ശരിക്കും നല്ല ഭംഗിയുള്ളൊരു ടോയ് ട്രെയിനാണ് കേട്ടോ. ഞങ്ങൾ വന്നിട്ടുള്ളത് വേറൊരു മോഡലൊരു ടോയ് ട്രെയിൻ തന്നെ. സ്റ്റീം എഞ്ചിനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഏകദേശം 4-5 മണിക്കൂർ പിടിക്കും മേട്ടുപ്പാളയം എത്താൻ വേണ്ടിയിട്ട്. ട്രെയിനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് ആളുകൾ. അതായത് സീറ്റൊക്കെ ഫുള്ളാണ് കേട്ടോ. ആകെ ഒരു 4-5 കോച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ കോച്ചിലാണെന്നുണ്ടെങ്കിലും ഓരോരോ വാർഡൻസ് ഉണ്ടാവും കേട്ടോ. അതായത് ഇതുപോലെ തന്നെ ഫ്ലാഗ് ആയിട്ട് പിടിച്ച് നിൽക്കുന്ന എല്ലാ കോച്ചിലും ഓരോരോ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഈ ട്രെയിൻ പോയ ഉടനെ തന്നെ അവർ വന്നിട്ട് ഗേറ്റ് ഓപ്പൺ ആയി കൊടുക്കുകയാണ്. ഗേറ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ശരിക്കും നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ വലിയൊരു തിരക്കോ കാര്യങ്ങളൊന്നും ആരും കൂട്ടുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റിട്ടേൺ പോകാൻ വേണ്ടിയിട്ട് കൂണൂർ സ്റ്റേഷനിൽ തന്നെ എത്തിയിരിക്കുകയാണ്. കൂണൂരിൽ ചെറിയൊരു സ്റ്റേഷനാണ് കേട്ടോ. എന്നാലാണെങ്കിൽ നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന ട്രെയിൻ തന്നെയാണ് ഈ സ്റ്റേഷനിൽ കിടക്കുന്നത്. ഈ ട്രെയിനിൽ തന്നെയാണ് ഞങ്ങൾ തിരിച്ചു പോകാനുള്ളത് കേട്ടോ.
അപ്പോൾ ഇത് ഡെയിലി എന്താ പറയുക സർവീസ് ചെയ്യുന്ന ട്രെയിനാണ്. അതായത് ഡെയിലി എനിക്കറിയാൻ കഴിഞ്ഞത് ഏകദേശം ഒരു 3 സർവീസോളം ഇതുണ്ട് കേട്ടോ. മോർണിംഗിലും ഉച്ചക്കും അതുപോലെ തന്നെ വൈകിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ട്രെയിന് ശരിക്കും അവിടുന്ന് പോയി തിരിച്ചു വന്നു. അവിടുന്ന് പ്ലാറ്റ്ഫോം കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ട് ട്രാക്ക് മാറി തിരിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് 4 മണിക്കാണ് ഈ ട്രെയിൻ എടുക്കുക. അപ്പോൾ ഏകദേശം 3:45 അപ്പോൾ ട്രെയിനകത്ത് എല്ലാവരും ട്രെയിനും വരുമ്പോഴേ തന്നെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്. നല്ലൊരു ഭംഗിയാണ് ഇത് വരുന്നത് കാണാൻ വേണ്ടി തന്നെ. അപ്പോൾ ട്രെയിൻ വന്ന ഉടനെ തന്നെ ഞങ്ങൾ സീറ്റിൽ കയറിയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് തന്നെയായിരുന്നു ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കയറി ഉടനെ സമയത്ത് തന്നെ ഞങ്ങളൊരു ഈ അപൂർവ കാഴ്ചകൾ ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ ഇതിലുള്ള 5 കോച്ചുകളാണുള്ളത്. ഈ 5 കോച്ചിലെ സ്റ്റാഫും ഒരേ സമയത്ത് തന്നെയാണ് ഫ്ലാഗ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ട്രാക്ക് മാറ്റുന്ന സമയത്താണ് അവർ റെഡ് ഗ്രീൻ അങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരേ ടൈമിൽ തന്നെയാണ്. അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവിൽ ഈ ടോയ് ട്രെയിനിൽ ഇതേപോലെ സ്റ്റീം എഞ്ചിനായിട്ട് ഓടുന്ന ട്രെയിനിൽ മാത്രമാണ് ഇങ്ങനത്തെ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് പഴയൊരു രീതി അവർ അത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതേപോലെ റെഡ് ഫ്ലാഗ് കാണിക്കുന്ന സമയത്ത് ഇത് ട്രെയിൻ നിർത്തിയിടുകയും അതുപോലെ തന്നെ ഗ്രീൻ സിഗ്നൽ കാണിക്കുമ്പോൾ ഇതുപോലെ തന്നെ ബാക്കിലോട്ട് പോകുന്ന സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരുപാട് ആളുകൾ ഇതേപോലെ തന്നെ ഇതിന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇങ്ങനെ ബാക്കിലോട്ട് പോയി പിന്നെ ഇനി നേരെ ഉദകമണ്ഡലം സ്റ്റേഷന് ലക്ഷ്യമാക്കിക്കൊണ്ട് ആയിട്ടാണ് ഇപ്പോൾ ട്രെയിനും പോകുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്തും ഇതുപോലെ തന്നെ നല്ല നല്ല കാഴ്ചകളാണ് ചുറ്റുഭാഗത്തും എന്താ പറയുക വീണ്ടും കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ഉദകമണ്ഡലം സ്റ്റേഷനിലെത്തി കേട്ടോ. കൃത്യം 5 മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ ഉദകമണ്ഡലം സ്റ്റേഷനിലെത്തിട്ടോ. ട്രെയിനൊക്കെ ഓൺ ടൈമാണ് ഓടുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ സ്റ്റേഷനിൽ ഈ പ്ലാറ്റ്ഫോമിൽ കാത്തിരിക്കുന്നത് ഈ ട്രെയിനിൽ തന്നെ ഇനി തിരിച്ച് കൂണൂർക്ക് ഇനി ഒരു സർവീസും കൂടെ ഉണ്ട് കേട്ടോ. ഡെയിലി 4 സർവീസാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. 4 സർവീസോളം ഉണ്ട് കേട്ടോ. രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് സർവീസ്. അങ്ങനെ ട്രെയിൻ ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് അവിടെ വേറെ ഒരു മ്യൂസിയം പോലെ നമുക്ക് ഇന്ന് കാണാൻ സാധിക്കും കേട്ടോ. ഒരു പഴയ ട്രെയിനിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് അതേപോലെ ലൈറ്റ്സും അതുപോലെ ക്ലോക്ക് പിന്നെ അതുപോലെ ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രെയിനകത്ത് തന്നെയാണ് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് തന്നെയാണ് ഈ ഒരു മ്യൂസിയം ഉള്ളത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ട്രെയിന് ഇറങ്ങിയ ഉടനെ തന്നെ ഈ ഒരു ഇത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ട്രെയിനിൽ ഇനിയിപ്പോൾ ഒരുപാട് നല്ല റഷായിട്ടുണ്ട്. തിരിച്ച് പോകാനുള്ള ആൾക്കാരും അതേപോലെ വന്നിറങ്ങിയ ആളുകളൊക്കെ വന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേഷനിൽ ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറും അതുപോലെയുള്ള ട്രെയിനിൻ്റെ വിവരങ്ങളും ഒരുപാട് കാണാൻ സാധിക്കും കേട്ടോ. ഇത് സേലം ഡിവിഷനിൽ വരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഊട്ടിയിൽ ഉദകമണ്ഡലം സ്റ്റേഷനൊക്കെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലിപ്പോൾ ചാർട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ട്രെയിൻ ടൈം ടേബിളും അതുപോലെ റേറ്റും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഉദകമണ്ഡലം ടു കൂണൂർ 150 രൂപയാണ് സെക്കൻഡ് ക്ലാസ്സിന് വരുന്നത്. ഫസ്റ്റ് ക്ലാസ്സിന് ഏകദേശം 360 രൂപയോളം വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും മറക്കാനാവാത്തൊരു യാത്ര തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാതെ ഒരിക്കലും വരരുത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇനി അടുത്ത അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.